സോഷ്യലിസ്റ്റ് ജനത വിമത നേതാവ് കെ കൃഷ്ണൻകുട്ടി എൽഡിഎഫുമായി വേദി പങ്കിട്ടു. പാലക്കാട് നടന്ന രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്താണ് സിപിഎം സിപിഐ നേതാക്കൾക്കൊപ്പം കൃഷ്ണൻകുട്ടി വേദി പങ്കിട്ടത്. 4 വർഷങ്ങൾക്ക് ശേഷമാണ് കൃഷ്ണൻകുട്ടി എൽഡിഎഫ് നേതാക്കൾക്കൊപ്പം വേദി പങ്കിടുന്നത്. തൃശൂരിൽ വിമത യോഗം ചേർന്ന് തങ്ങളാണ് യഥാർത്ഥ സോഷ്യലിസ്റ്റ് ജനത എന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് കെ കൃഷ്ണൻകുട്ടി എൽഡിഎഫ് സംഘടിപ്പിച്ച സമരപരിപാടിയിൽ വേദി പങ്കിട്ടിരിക്കുന്നത്. ചിറ്റൂർ കുഴൽമന്ദം സിപിഎം ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന രാപ്പകൽ സമരത്തിന്റെ ഉദ്ഘാടന വേദിയിലാണ് കൃഷ്ണൻകുട്ടി നേതാക്കൾക്കൊപ്പം എത്തിയത്. സമരം ഉദ്ഘാടനം ചെയ്ത കൃഷ്ണൻകുട്ടി ഇടക്കാല കൂട്ടാളികളെ നിശിതമായി വിമർശിച്ചു. ജുഡീഷ്യറിയെ സ്വാധീനിക്കുന്നു, സാക്ഷികളെ പോലീസിനെ സ്വാധീനിക്കുന്നു, എല്ലാ രീതിയിലും സ്വാധീനിച്ച് ജനാധിപത്യ സംവിധാനത്തിലുള്ള വിശ്വാസം തന്നെ ജനങ്ങൾക്ക് നഷ്ടപ്പെടുന്ന രീതിയിലുള്ള നടപടിക്രമങ്ങളുമായിട്ടാണ് ഇവർ പോകുന്നത്. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സി ടി കൃഷ്ണൻ, പി ഉണ്ണി, സിപിഎം സിപിഐ ജില്ലാ സെക്രട്ടറിമാർ, സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ എന്നിവർക്കൊപ്പമാണ് കൃഷ്ണൻകുട്ടി വേദി പങ്കിട്ടത്. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് വീരേന്ദ്രകുമാറിന് സീറ്റ് നിഷേധിച്ചതിന്റെ പേരിൽ എൽഡിഎഫ് ബന്ധം ഉപേക്ഷിച്ചതിനു ശേഷം ഇതാദ്യമായാണ് കൃഷ്ണൻകുട്ടി ഇടതു നേതാക്കൾക്കൊപ്പം ഒരു വേദിയിലെത്തുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ്, പാലക്കാട്.